Hello everyone, welcome to our today's video. In this video, I'm going to take the simple analysis of AC circuits, that is for purely resistive, purely inductive and purely capacitive circuits, right? So let's start with the purely resistive circuits. Here I'm going to consider the current passing through the resistor as I equal to Im cos omega t plus phi, and the value of resistance is R, so voltage is given by I into R by Ohm's law, right? So if we substitute the value of I over here, R into Im into cos omega t plus phi. Phasor representation il Im cos omega t plus phi engane represent cheyam ennu nammal already padichu. Adhaayathu capital V is nothing but the phasor representation. Im angle phi already in our general format cosine term. Okay, Im angle phi ennu parayunnathu nammude current I yude phasor representation aanu. Here Im angle phi is nothing but our capital I, that is phasor representation of current I. And if we replace it over here, V equal to I into R, that is it again follows the Ohm's law. Phasor representation lum resistive network Ohm's law follow cheyum. Okay, if V and I ennu parayunnathu phasor representation and corresponding phasor representation, and this is nothing but representation of voltage in purely resistive circuit for phasor domain, right? So ee rendu phases nim V voltage enna current ennulla phasor ine graphically represent cheyunnathana നമ്മളുടെ ഫേസർ ഡയഗ്രത്തിൽ ഈ രണ്ട് ഫേസേഴ്സിനെയും റെപ്രസെൻ്റ് ചെയ്യുകയാണെങ്കിൽ ദിസ് ഇസ് നത്തിങ് ബട്ട് ഇമാജിനറി ആക്സസ് ആൻഡ് ദിസ് ഇസ് റിയൽ ആക്സസ്. ഓക്കെ, ആൻഡ് ഫസ്റ്റ് ഐ എം ഗോയിങ് ടു ഡ്രോ ദിസ് കറൻറ്റ് Im cos omega t plus phi, where phi is the phase difference, right? So this is nothing but our I with an angle phi. Okay, and see voltage same phase ilana, current in the same phase ilana. So here extending the value of I, which is nothing but our voltage phasorum current phasorum same phase aanu കാണിക്കുന്നത്. സെയിം ഫേസ്, ഓർ വി ക്യാൻ സേ ദ ഫേസ് ഡിഫറൻസ് ബിറ്റ്വീൻ വോൾട്ടേജ് ആൻഡ് കറൻറ്റ് ഫേസർ ഇസ് സീറോ. ഹിയർ ഫേസ് ഡിഫറൻസ് ഈക്വൽ ടു സീറോ മീൻസ് ദാറ്റ് ഇസ് ഫൈവ് മൈനസ് ഫൈവ് ഈക്വൽ ടു സീറോ. ഓർ വി ക്യാൻ സേ വി ആൻഡ് ഐ, വോൾട്ടേജ് ആൻഡ് കറൻറ്റ് ആർ ഇൻ same phase. This term is important. Phase representation edukkumbol already nammal in phase um out of phase um discuss cheyittund. Resistor ennu parayunnathu in phase voltage current relationship kaanikkunnathinte best example aanu resistor. Okay, idine nam ee resistive circuit ne ടൈം ഡൊമൈനിൽ റെപ്രസെൻ്റ് ചെയ്യുകയാണെങ്കിൽ വി ക്യാൻ റെപ്രസെൻ്റ് ലൈക്ക് ദിസ്.
were v equal to I into r. ഈ റെപ്രസെൻറ്റേഷൻ ടൈം ഡൊമൈനിലുള്ളതാണ്. ആൻഡ് ഇൻ ഫ്രീക്വൻസി ഡൊമൈൻ വി ക്യാൻ റെപ്രസെൻറ്റ് ദി സെയിം നെറ്റ്വർക്ക് ആസ് ദിസ് ഇസ് ക്യാപിറ്റൽ ഐ ആൻഡ് ദിസ് ഇസ് ക്യാപിറ്റൽ വി. ക്യാപിറ്റൽ വി ഈക്വൽ ടു ഐ ഇൻറ്റു ആർ. ദിസ് ഐ ആൻഡ് വി ഈസ് നത്തിങ് ബട്ട് എ ഫേസർ റെപ്രസെൻറ്റേഷൻ. ഓക്കെ, നൗ ലെറ്റ്സ് ലുക്ക് ഇൻ ടു പ്യുവർലി ഇൻഡക്റ്റീവ് സർക്യൂട്ട്സ്. ഓക്കെ, ഇൻ പ്യുവർലി ഇൻഡക്റ്റീവ് സർക്യൂട്ട്സ് ലെറ്റസ് അസ്യൂം ദി കറന്റ് ത്രൂ ദി ഇൻഡക്റ്റർ ബി സ്മോൾ ഐ വിച്ച് ഈസ് ഈക്വൽ ടു ഐ എം കോസ് ഒമേഗ ടി പ്ലസ് ഫൈ. ആൻഡ് വി നോ ദ വോൾട്ടേജ് അക്രോസ് ദി ഇൻഡക്റ്റർ വി ഈസ് ഈക്വൽ ടു എൽ ഇൻ ടു ഡി ഐ ബൈ ഡി ടി. ദറ്റ് ഈസ് V is equal to L into d by dt of Im cos omega t plus phi. And taking the differentiation, L into Im into minus sin omega t plus phi into omega, right? And we can replace the sine term with cosine. How? ട്രിഗണോമെട്രിക് ഐഡൻറ്റിറ്റീസിൽ മൈനസ് കൊസൈനെ സൈനിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് എൽ ഇൻറ്റു ഐ എം ഇൻറ്റു ഒമേഗ ഇൻറ്റു കോസ് ഒമേഗ ടി പ്ലസ് ഫൈവ് പ്ലസ് 90 degrees. ആൻഡ് ഇഫ് വി റെപ്രസെൻറ്റ് ദിസ് വോൾട്ടേജ് ഇൻ ഫേസർ ഡൊമൈൻ, ഹൗ വി ക്യാൻ റൈറ്റ് omega L into Im into angle phi plus 90 degree. Or we can write in another form as if we split these two terms or phi and 90 terms, this is nothing but e power j phi into e power j 90. ഈ ടേം എങ്ങനെ വന്നു എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രീവിയസ് സെക്ഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ വി ഈക്വൽ ടു ഇ പവർ ജെ 90. ഇ പവർ ജെ 90 ഈസ് നത്തിങ് ബട്ട് ജെ ജെ ഒമേഗ എൽ ഇൻ ടു ഐ എം ആംഗിൾ ആംഗിൾ ഐ എം ആംഗിൾ ഐ എം ആം ഗോയിങ് ടു റീപ്ലേസ് വിത്ത് അവർ ഫേസർ റെപ്രസെൻറ്റേഷൻ ഐ ക്യാപിറ്റൽ ഐ. സോ ഹിയർ ദിസ് വി ആൻഡ് ഐ ഈസ് നത്തിങ് ബട്ട് അവർ ഫേസർ ഡൊമൈൻ റെപ്രസെൻറ്റേഷൻ. ഇൻ ഫേസർ ഡൊമൈൻ വി വിൽ ഗെറ്റ് ദ വാല്യൂ ഓഫ് വോൾട്ടേജ് ആസ് ജെ ഒമേഗ എൽ ഇൻ ടു ഐ. ഓക്കെ, ഓർ ഈ വോൾട്ടേജിൻ്റെ ഫേസ് ആംഗിൾ എന്ന് പറയുന്നത് ഫൈവ് പ്ലസ് 90 degree ആണ്, വെറാസ് കറൻറ്റിൻ്റെ ഫേസ് ആംഗിൾ എന്ന് പറയുന്നത് ഫൈവ് ആണ്. ദിസ് റെപ്രസെൻറ്റേഷൻ മീൻസ് ഐ ഈസ് ഈക്വൽ ടു ഐ എം ഇൻ ടു ആംഗിൾ ഫൈവ്. ഹിയർ ഇറ്റ് ഈസ് ഫൈവ്, വെറാസ് ഹിയർ ഇറ്റ് ഈസ് ഫൈവ് പ്ലസ് 90 degree. വോൾട്ടേജിൻ്റെ ഫേസ് വോൾട്ടേജിൻ്റെ ഫേസ് ഫൈവ് പ്ലസ് 90 degree. വോൾട്ടേജിൻ്റെ മാഗ്നിറ്റ്യൂഡ് എന്താണ്? മാഗ്നിറ്റ്യൂഡ് ഇസ് ഈക്വൽ ടു ഒമേഗ എൽ ഇൻ ടു ഐ എം. മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഫേസ് വാല്യൂസ് ഓഫ് ദിസ് വോൾട്ടേജ് ഇൻഡക്റ്റർ വോൾട്ടേജ് ഇസ് നത്തിങ് ബട്ട് ദീസ് ടു വാല്യൂസ്. സോ ഇഫ് വി റെപ്രസെൻറ്റ് വോൾട്ടേജ് ആൻഡ് കറൻറ്റ് ഫേസേഴ്സ് ഇൻ ഫേസർ ഡയഗ്രാം, ഈ വോൾട്ടേജിൻ്റെയും കറൻറ്റിൻ്റെയും ഫേസർ ഡയഗ്രാം വരയ്ക്കുകയാണെങ്കിൽ ഇമാജിനറി ആക്സിസ് റിയൽ ആക്സിസ്. ലെറ്റ്സ് ഡ്രോ ഫസ്റ്റ് ഐ. ഐ ഈസ് ഈക്വൽ ടു ഐ എം ആംഗിൾ ഫൈ. ദിസ് ഈസ് അവർ ഐ വിത്ത് ആൻ ആംഗിൾ ഫൈ, റൈറ്റ്? Angular velocity, the direction of angular velocity is taken in the anti-clockwise direction. And what is the
face value of voltage V equal to 5 plus 90 degree, right? So we can represent voltage V like this, and this is 90 degree, this is 90 degree. So with reference to the reference line, this angle is nothing but 5 plus 90 degree. ഈ ഫേസർ ഡയഗ്രത്തിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? വോൾട്ടേജും കറൻറ്റും ഔട്ട് ഓഫ് ഫേസ് ആണ്. ഇൻ ഇൻഡക്റ്റർ വി ആൻഡ് ഐ ആർ ഇൻ ഔട്ട് ഓഫ് ഫേസ്. ഔട്ട് ഓഫ് ഫേസ് പ്യുവർലി ഇൻഡക്റ്റീവ് ആയതുകൊണ്ട് 90 ഡിഗ്രി ആയിരിക്കും ആ വാല്യൂ. ഔട്ട് ഓഫ് ഫേസ് എന്ന് പറയുന്നത് ഔട്ട് ഓഫ് ഫേസ് ബൈ 90 degree. And look at this here, current is lagging voltage. Anti-clockwise rotation consider cheyumbol voltage aanu ahead, current lagging aanu. Current is lagging, so we can say I lags by an angle of 90 degree. An angle of 90 degree, 90 degree വരാൻ കാരണം പ്യുവർലി ഇൻഡക്റ്റീവ് ആയതുകൊണ്ടാണ്. ഐ ലാഗ്സ് ബിഹൈൻഡ് എൻ ആങ്കിൾ ഓഫ് ലാഗ്സ് വോൾട്ടേജ്, ലാഗ്സ് ബൈ എൻ ആങ്കിൾ ഓഫ് 90 ഡിഗ്രി വിത്ത് വോൾട്ടേജ്. ഓർ വി ക്യാൻ സേ വോൾട്ടേജ് ഈസ് ലീഡിംഗ്, വോൾട്ടേജ് ഈസ് ലീഡിംഗ് കറൻറ്റ് ബൈ എൻ ആങ്കിൾ ഓഫ്, വോൾട്ടേജ് ഈസ് ലീഡിംഗ്, voltage leads current, current by an angle of, voltage leads current by an angle of 90 degree. എപ്പോഴും കറൻറ്റിനെ റെഫറൻസ് ആയിട്ടാണ് നമ്മൾ ഫേസർ ഡയഗ്രത്തിൻ്റെ കാര്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് കറൻറ്റ് ലാഗ്സ് വോൾട്ടേജ് ബൈ എൻ ആംഗിൾ ഓഫ് 90 ഡിഗ്രി ആണ് നമ്മൾ ജനറലി കൺസിഡർ ചെയ്യുന്നത്. വോൾട്ടേജ് ലീഡ്സ് കറൻറ്റ് ബൈ എൻ ആംഗിൾ ഓഫ് 90 ഡിഗ്രി എന്ന് പറഞ്ഞ ഡെഫിനേഷനും കറക്റ്റ് ആണ്. ബട്ട് ഇപ്പോൾ കപ്പാസിറ്ററിൻ്റെ കേസ് പറയുമ്പോൾ കറൻറ്റിനെ റെഫറൻസ് ആക്കി വെച്ചിട്ടാണ് നമ്മൾ വീണ്ടും ലീഡിംഗ് ആണോ ലാഗിങ് ആണോ എന്ന് പറയുന്നത്. അതുകൊണ്ട് കൺഫ്യൂഷൻ അവോയ്ഡ് ചെയ്യാനായിട്ട് എപ്പോഴും ഇൻഡക്റ്റർ പറയുമ്പോൾ കറൻറ്റ് ലാഗ്സ് വോൾട്ടേജ് എന്നാണ് നമ്മൾ മെൻഷൻ ചെയ്യുക. വെറാസ് ഇൻ റെസിസ്റ്റർ വോൾട്ടേജ് ആൻഡ് കറൻറ്റ് ആർ ഇൻ സെയിം ഫേസ്, ഹിയർ ഇറ്റ് ഇസ് ഔട്ട് ഓഫ് ഫേസ് ബൈ ആൻ ആംഗിൾ ഓഫ് 90 ഡിഗ്രി. വോൾട്ടേജ് ലീഡ്സ് ഓർ കറൻറ്റ് ലാഗ്സ് ബൈ 90 ഡിഗ്രി, റൈറ്റ്? ഇതിൻ്റെ ഫേസർ ഡൊമൈൻ റെപ്രസെൻറ്റേഷനിൽ സപ്പോസ് ദിസ് ഇസ് ആൻ ഇൻഡക്റ്റർ, ഫേസർ ഡൊമൈൻ റെപ്രസെൻറ്റേഷനിലാണെങ്കിൽ ഹിയർ വി ഈസ് ഈക്വൽ ടു എൽ ഇൻറ്റു ഡി ഐ ബൈ ഡി ടി. ഇത് ടൈം ഡൊമൈൻ റെപ്രസെൻറ്റേഷനാണ്, ടൈം ഡൊമൈൻ റെപ്രസെൻറ്റേഷൻ. ഇൻ ഫേസർ ഡൊമൈൻ വി വിൽ റീപ്ലേസ് ദ വാല്യൂ ഓഫ് വോൾട്ടേജ് ബൈ, ദിസ് ഈസ് ക്യാപിറ്റൽ ഐ ആൻഡ് ദിസ് ഈസ് ക്യാപിറ്റൽ വി. ഐ ആൻഡ് വി ആർ ദി ഫേസർ റെപ്രസെൻറ്റേഷൻ, ഫേസർ വാല്യൂസ് ഫോർ ദിസ് പർട്ടിക്കുലർ സർക്യൂട്ട്. ആൻഡ് വി ഈസ് ഈക്വൽ ടു ജെ ഒമേഗ എൽ ഇൻ ടു ഐ. ഓക്കെ, ഹിയർ വി ഈസ് ഈക്വൽ ടു ജെ ഒമേഗ എൽ ഇൻ ടു ഐ, വെറാസ് ഇൻ ടൈം ഡൊമൈൻ, ദിസ് ഈസ് ഇൻ ഫേസർ ഡൊമൈൻ. ഫേസർ ഡൊമൈനിൽ വോൾട്ടേജിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ജെ ഒമേഗ എൽ ഇൻറ്റു ഐ ആണ്. ടൈം ഡൊമൈനിൽ ഡിഫറൻസിയേഷൻ്റെ ടേം അവിടെ വരും. ഓക്കെ, ദെൻ നൗ ലെറ്റ്സ് ഗോ ടു പ്യുവർലി കപ്പാസിറ്റീവ് സർക്യൂട്ട്. ഇൻ പ്യുവർലി കപ്പാസിറ്റീവ് സർക്യൂട്ട് വി ആർ ഗോയിങ് ടു അസ്യൂം ദ വോൾട്ടേജ് അക്രോസ് ദി കപ്പാസിറ്റർ ബി വി എം കോസ് ഒമേഗ ടി പ്ലസ് ഫൈവ്. ഇൻ ഫേസർ റെപ്രസെൻറ്റേഷൻ വി ക്യാൻ റെപ്രസെൻറ്റ് ദിസ് വോൾട്ടേജ് ആസ് വി എം ആംഗിൾ ഫൈവ്. ആൻഡ് വി നോ ദ കറൻറ്റ് പാസിംഗ് ത്രൂ ദി കപ്പാസിറ്റർ ഇസ് ഈക്വൽ ടു സി ഇൻ ടു ഡി വി ബൈ ഡി ടി, ഓർ വി ക്യാൻ റൈറ്റ് സി ഇൻ ടു
डी बाय डी टी ऑफ वी एम कोस ओमेगा टी प्लस फाइव दैट इज सी इंटू वी एम इंटू माइनस साइन ओमेगा टी प्लस फाइव इंटू ओमेगा दैट इज आई एम गोइंग टू रिप्लेस माइनस साइन विथ cosine that is Vm into omega into cos omega t plus 5 plus 90 degree. In phasor notation we can write this as omega angle 5 plus 90 degree. Here magnitude of I equal to C into Vm into omega, whereas its phase value is equal to 5 plus 90 degree. I is equal to C into Vm into omega into J. ഈ പവർ ജെ 90 ഞാൻ ഒമേഗയായിട്ട് റീപ്ലേസ് ചെയ്യാണ് ആംഗിൾ ഫൈ ആൻഡ് വി എം ആംഗിൾ ഫൈ ഈസ് വോട്ട് ക്യാപിറ്റൽ വി ദാറ്റ് ഈസ് ഐ ഈസ് ഈക്വൽ ടു സി ഇൻറ്റു ജെ ഒമേഗ ഇൻറ്റു വി ഫേസർ ഡൊമൈനിൽ കറൻറ്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ജെ ഒമേഗ സി മൾട്ടിപ്ലൈഡ് വിത്ത് ജെ ഒമേഗ സി ആണ് നമുക്ക് കിട്ടുന്ന വാല്യൂ. ഈ രണ്ട് ഫേസേഴ്സിനെയും ഫേസർ ഡയഗ്രത്തിൽ റെപ്രസെൻ്റ് ചെയ്യുകയാണെങ്കിൽ ഇമാജിനറി ആക്സിസ് റിയൽ ആക്സിസ് ആംഗുലർ വെലോസിറ്റി ഡയറക്ഷൻ ഈസ് അസ്യൂംഡ് ടു ബി ആൻറ്റി ക്ലോക്ക് വൈസ്. വി എം ആംഗിൾ ഫൈവ് വോൾട്ടേജ് ഹിയർ ഐ എം ഡ്രോയിങ് വി വിത്ത് ആൻ ആംഗിൾ ഫൈവ് ദിസ് ഈസ് വി ആൻഡ് സി here current I is 5 plus 90 degree. I is 5 plus 90 degree. This is 90 degree and this value is nothing but 5 plus 90 degree. ഈ ഫേസർ ഡയഗ്രത്തിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ്ലി മനസ്സിലാവും കറൻറ്റ് ഈസ് ലീഡിംഗ് വോൾട്ടേജ്. I leads voltage by an angle 90 degree. Current leads or voltage lags. Voltage lags current by an angle of 90 degree. Inductor-ന്റെ just opposite scenario ആണ് capacitor-ല്. ഇത് നമ്മൾ ഇനി ടൈം ഡൊമൈനിൽ റെപ്രസെൻ്റ് ചെയ്യുകയാണെങ്കിൽ if this is I and V, I is equal to C into dV by dt, or we can write in phasor domain as if this value is I plus or minus V, capital I is equal to J omega C into V, right? ഇനി ഈ മൂന്ന് കേസിൻ്റെ ഒരു സമ്മറി നമുക്ക് നോക്കാം. റെസിസ്റ്റർ ഇൻഡക്റ്റർ കപ്പാസിറ്റർ ഈ മൂന്ന് എലമെൻറ്റിൻ്റെയും എ സി സർക്യൂട്ട്സിലെ വോൾട്ടേജ് കറൻറ്റ് റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ റെസിസ്റ്റൻസ് എന്ന എലമെൻറ്റിലെ ടൈം ഡൊമൈൻ റെപ്രസെൻറ്റേഷനിൽ വി ഈസ് ഈക്വൽ ടു ഐ ഇൻറ്റു ആർ ഓർ ഇൻ ഫ്രീക്വൻസി ഓർ ഫേസർ ഡൊമൈൻ വി ക്യാൻ സേ ക്യാപിറ്റൽ വി ഈസ് ഈക്വൽ ടു ഐ ഇൻറ്റു ആർ. വി ആൻഡ് ഐ ഇൻ ഫേസർ റെപ്രസെൻറ്റേഷൻ. ഓക്കെ, ആൻഡ് if we take inductor V is equal to L into di by dt or in phasor domain V is equal to J omega L into I. Okay, and for capacitor I is equal to C into dV by dt or if we write voltage then it is integration of this current. V equal to I divided by J omega C or I equal to J omega C into V, right? This is the summary of
analysis of simple AC circuits, purely resistive, purely inductive and purely capacitive. ഈ equations യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരു സിമ്പിൾ പ്രോബ്ലംസും കൂടെ സോൾവ് ചെയ്യാം. ഓക്കെ, ഇൻ ദിസ് ക്വസ്റ്റ്യൻ ദ വോൾട്ടേജ് വി ഈക്വൽ ടു 12 cos 60t + 45° ഈസ് അപ്ലൈ ടു എ 0.1 H ഇൻഡക്റ്റർ. ഫൈൻഡ് ദ സ്റ്റഡി സ്റ്റേറ്റ് കറൻറ്റ് ത്രൂ ദി ഇൻഡക്റ്റർ. ഡയറക്റ്റ് സബ്സ്റ്റിറ്റ്യൂഷൻ ഓഫ് values in the formula, and we know V is equal to J omega L into I, and here V is equal to 12 cos 60 t plus 45 degree, or we can write it as 12 angle 45 degree. And what is the value of omega? Omega equal to 60 radian per second. Okay, so if we substitute the values, V equal to J into 60 into what is L? 0.1 into I. Here we need to calculate the value of I is equal to what is V? 12 angle 45 degree divided by 6 angle 90 degree. ഈ ആംഗിൾ 90 degree എവിടെന്നാണ് കിട്ടിയത്? ജെ. ജെ ഈക്വൽ ടു 1 × e പവർ j 90, ഓർ വി ക്യാൻ റൈറ്റ് ഇറ്റ് ആസ് 1 angle 90 degree. ഇതെല്ലാം നമ്മൾ പ്രീവിയസ് സെക്ഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് റെഫർ ദോസ് ലെക്ചർ. ഓക്കെ, സോ വി വിൽ ഗെറ്റ് 2 angle ഡിവിഷൻ ഓഫ് ഫേസസ്. 45 − 90 degree, ദാറ്റ് ഈസ് −45° ആംപെയർ. ഓർ ഇൻ ടൈം ഡൊമൈൻ, ഈ ഫേസർ ഡൊമൈൻ നമുക്ക് ടൈം ഡൊമൈനിൽ നിന്ന് എങ്ങനെ കൺവേർട്ട് ചെയ്യാം? ഐ ഈസ് ഈക്വൽ ടു 2 cos 60t − 45°. ഓക്കെ, സോ ദിസ് ഈസ് ദി ആൻസർ ഫോർ ദി first question. Now let's move on to the second question. The voltage V is equal to 6 cos 100t − 30° applied to a 50 microfarad capacitor. Here it is a capacitor and here it was an inductor. Calculate the current through the capacitor. We know I is equal to J omega C into V. ഇൻഡക്ടറിൻ്റെ ഇക്വേഷനിൽ V ഈക്വൽ ടു ജെ ഒമേഗ എൽ ഇൻടു ഐ ആണ്. കപ്പാസിറ്ററിൽ ജസ്റ്റ് റിവേഴ്സ് ആണ്, ഐ ഈക്വൽ ടു ജെ ഒമേഗ സി ഇൻടു വി. ഡയറക്ട്ലി സബ്സ്റ്റിറ്റ്യൂട്ട് ദ വാല്യൂസ്. ഓക്കെ, ഐ ഈക്വൽ ടു ജെ ഇൻടു ഒമേഗ ഈസ് 100 radian per second. 100 radian per second. What is C? 50 microfarad. 50 × 10⁻⁶ × V. What is V? ഈ വോൾട്ടേജിനെ നമ്മൾ ഫേസർ ഡൊമൈനിൽ റെപ്രസെൻ്റ് ചെയ്യുകയാണെങ്കിൽ 6 angle − 30° 6 angle − 30° Now we can replace this J with 1 angle 90 degree × 100 × 10⁻⁶. 5 × 10⁻³ × 6 × angle − 30° That is, replace these angle terms, and 30 × 10⁻³ angle 60 degree, or we can say 30 angle 60 degree milli ampere. In time domain we can represent it as 30 cos omega t. Omega is how much? 100 t minus
प्लस 60 नॉट माइनस प्लस 60 डिग्री मिली एम्पियर. यूनिट इज इम्पॉर्टेंट मिली. आई एम रिप्लेसिंग दिस 10 पावर माइनस 3 टर्म विथ मिली. सो फॉर्मुलास मात्रम अरियानेंगिल ई रेंड प्रॉब्लम नमुक सिंपल आयिट्ट चेय्यान पट्टुम. सो वी विल सी विथ अनदर वीडियो इन द नेक्स्ट लेक्चर. थैंक यू.